കോൺഗ്രസിലെ എ ഗ്രൂപ്പിന്റെയും മുസ്ലിം ലീഗിന്റെയും പിന്തുണയോടെ ശശി തരൂരിനെ മുന്നിൽ നിർത്തിയുള്ള പുതിയ നീക്കത്തിന് തടയിടാൻ വിശാല സഖ്യം രൂപപ്പെടുന്നു. തരൂർ അനുകൂലികളും എതിരാളികളും എന്ന നിലയിൽ കോൺഗ്രസിൽ രണ്ട് വ്യക്തമായ ചേരി രൂപപ്പെട്ടു കഴിഞ്ഞു. ഔദ്യോഗിക ഗ്രൂപ്പുകളും മുരളി ഒഴികെയുള്ള പഴയ ഐ വിഭാഗവും എ വിഭാഗത്തിലെ അസംതൃപ്തരുമടക്കം ചേർക്കാവുന്ന എല്ലാവരെയും ഒന്നിപ്പിച്ച് തരൂരിനെതിരെ അണിനിരത്താനാണ് ഇപ്പോൾ കെ സി വേണുഗോപാലും വി ഡി സതീശനും അടങ്ങുന്ന ടീമിൻ്റെ ശ്രമം. രമേശ് ചെന്നിത്തലയും ഈ കൂട്ടുകെട്ടിലാണ്. പാർട്ടിയെ തകർച്ചയിൽ നിന്ന് കരകയറ്റാൻ തങ്ങൾ നടത്തുന്ന നീക്കങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമം ശക്തമായി തടയുമെന്ന വി ഡി സതീശൻ്റെ മുന്നറിയിപ്പ് പുതിയ നീക്കത്തിൻ്റെ ഭാഗമാണ്. തർക്കം പുതിയ തലത്തിലേക്ക് കടന്നതോടെ എം കെ രാഘവനും തരൂരിനും എതിരായി നടപടിയെടുക്കാനും മടിക്കില്ലെന്ന സൂചനയും നേതാക്കൾ നൽകുന്നു. ചൊവ്വാഴ്ച മലപ്പുറത്ത് തരൂരിന് നൽകിയ സ്വീകരണത്തിൽ ഡി സി സി അധ്യക്ഷനടക്കം എ ഗ്രൂപ്പ് മുന്നിൽ നിന്നതും യു ഡി എഫ് രാഷ്ട്രീയം തന്നെയാണ് ഞങ്ങൾ ചർച്ച ചെയ്തതെന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ തുറന്നു പറച്ചിലും ഇപ്പോഴത്തെ നീക്കത്തിൻ്റെ കൃത്യമായ ചിത്രം പുറത്തു വന്നു. കെ സി വേണുഗോപാലിനെയും വി ഡി സതീശനെയും വെട്ടുകയാണ് തരൂരിനെ പിന്നിൽ നിന്ന് നയിക്കുന്നവരുടെ ലക്ഷ്യം. എന്നാൽ ഇവരോടൊപ്പം ചേരാതെ ഇടഞ്ഞു നിൽക്കുകയാണ് കെ സുധാകരൻ. സുധാകരൻ്റെ നെഹ്റു വിരുദ്ധ വിവാദ പ്രസംഗത്തിന് പിന്നിൽ വി ഡി സതീശൻ്റെ ക്യാമ്പുണ്ടെന്ന വിവരമാണ് സുധാകരനെ അവരോടുള്ള പിണക്കത്തിന് കാരണം. തരൂരിൻ്റേത് വിഭാഗീയതയാണെന്നും നിർത്തേണ്ടിടത്ത് നിർത്തുമെന്നുമാണ് വി ഡി സതീശൻ്റെ മുന്നറിയിപ്പ്. ശശി തരൂർ മലബാർ പര്യടനത്തിൻ്റെ പേരിൽ നടത്തുന്നത് വിഭാഗീയ പ്രവർത്തനമാണെന്നാണ് വി ഡി സതീശൻ്റെ കണ്ടെത്തൽ. വിഭാഗീയതയ്ക്ക് നേതൃത്വം നൽകുന്നത് എത്ര ഉന്നതനായാലും വെച്ചു പൊറുപ്പിക്കില്ലെന്നും നിർത്തേണ്ടിടത്ത് നിർത്തുമെന്നും തരൂരിനെയും എം കെ രാഘവനെയും ലക്ഷ്യമിട്ട് സതീശൻ പറഞ്ഞു. തകർന്നു കിടക്കുന്ന കേരളത്തിലെ കോൺഗ്രസിൽ ഇനിയും ഒരു വിഭാഗീയതയ്ക്ക് ഇടമില്ല. പാർട്ടിയെ ദുർബലമാക്കാനുള്ള ഒരു നീക്കവും അനുവദിക്കില്ല. വിഭാഗീയ പ്രവർത്തനങ്ങളിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ ഗൗരവമായി കൈകാര്യം ചെയ്യും. പാർട്ടിക്കകത്തു നിന്നുകൊണ്ട് സമാന്തരവും വിഭാഗീയവുമായ പ്രവർത്തനം നടത്താൻ ഞങ്ങൾ നേതാക്കൾ ഇരിക്കുന്ന കാലത്ത് നടക്കില്ല, അതനുവദിക്കില്ല. അവരെ നിർത്തേണ്ടിടത്ത് നിർത്തും. മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച നേതാക്കളല്ല ഞങ്ങളാരും. അതുകൊണ്ട് ഏതെങ്കിലും സൂചി കൊണ്ട് മാധ്യമങ്ങൾ കുത്തിയാൽ പൊട്ടിപ്പോകുന്നവരുമല്ല ഞങ്ങൾ. ചില മാധ്യമങ്ങൾ വഴി കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ ശ്രമമുണ്ട്. അതിൽ നേതാക്കളാരെങ്കിലും പങ്കാളികളായിട്ടുണ്ടെങ്കിൽ വെച്ചു പൊറുപ്പിക്കില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് പാർട്ടിയെ തകർച്ചയിൽ നിന്ന് കരകയറ്റുന്നത്. അതിനിടയിൽ ഇത്തരം പ്രവർത്തനങ്ങളെ അംഗീകരിക്കാനാകില്ലെന്നും തരൂരിൻ്റെ മലബാർ പര്യടനം സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സതീശൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാൽ ഇതുവരെയും ഒരു ഗ്രൂപ്പിൻ്റെയും ആളായിട്ടില്ലെന്ന് ശശി തരൂർ വി ഡി സതീശന് കട്ടയ്ക്ക് മറുപടി നൽകി. ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. കോൺഗ്രസിനെ ഒറ്റ പാർട്ടിയായാണ് കാണുന്നതെന്നും തരൂർ മാധ്യമപ്രവർത്തകരോട് മലപ്പുറത്ത് പറഞ്ഞു. സതീശൻ്റെ മുന്നറിയിപ്പ് സാധാരണ പ്രവർത്തകരെ പോലും ചൊടിപ്പിച്ചിട്ടുണ്ട്. സതീശൻ ഇങ്ങനെയൊക്കെ മുന്നറിയിപ്പും താക്കിയതുമൊക്കെ കൊടുക്കാൻ പാർട്ടിയിൽ ആരാണെന്നാണ് അവരുടെ ചോദ്യം. സതീശൻ വെറുമൊരു പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. ആ തലത്തിൽ നിന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ ശശി തരൂരിനെ പോലുള്ള ഒരു നേതാവിനെ താക്കീത് ചെയ്യാൻ സതീശനായിട്ടില്ലെന്നാണ് അവരുടെ പ്രതികരണം. ശരിയല്ലേ? ശശി തരൂർ ആരാ? സതീശൻ ആരാ?